السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع أصحاب البدرين وسائر الصحابة كلهم أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الصحابة وإلى حضرة أويس القرن وأمه رضي الله عنهما الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأقطاب والأغياس والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأقطاب والأغياس والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പ്രിയമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മളിൽ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മരണപ്പെട്ടവരുണ്ട്, ഭർത്താവ് മരണപ്പെട്ടവര്, വല്യപ്പന്മാര്, വല്യമ്മമാര്, അങ്ങനെ തുടങ്ങി നമുക്ക് വേണ്ടപ്പെട്ട പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്യാം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. എല്ലാവരും മ്യൂട്ടാണല്ലോ. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ മരണപ്പെട്ടു പോയവർക്ക് ഖബർ അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ സുബ്ഹാനഹു വതആല ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ. ആമീൻ. ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. ഒരു ദിവസം മുഴുവൻ ദിക്ർ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അതിമഹത്തായ ദിക്റാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. എല്ലാവരും ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇന്നലെ നമ്മുടെ അഡ്മിനും അപ്പോൾ നമ്മുടെ മനസ്സിൽ പങ്കെടുക്കുന്നവരും അതുപോലെ മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നതുമായ നമ്മുടെ പ്രിയപ്പെട്ട സുൽത്താന്റെ അമ്മായിന്റെ മകന് ഇന്നലെ മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അവർക്കും അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നമ്മുടെ ആഖിബത്ത് നന്നായി കിട്ടാനും അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ആ വിഭാഗത്തിലൊക്കെ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു അല്പം ഒരു 33 തവണ തഹ്ലീൽ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم. جددوا إيمانكم ونوروا قلوبكم بقوله لا إله إلا الله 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 لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله അല്ലാഹുവേ ഞങ്ങൾ ഈ ചൊല്ലിയ തഹ്ലീൽ റബ്ബേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ അവരുടെയൊക്കെ ഖബർ റബ്ബേ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ സ്വർഗീയ പൂന്തോപ്പാക്കണം റഹ്മാനെ അല്ലാഹുവേ സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ അവിടെ ഖബറിൽ നീ നൽകണം റഹ്മാനെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് ഒരു 11 തവണ തസ്ബീഹ് ചൊല്ലാം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം سبحان الله وبحمده سبحان الله العظيم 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 അല്ലാഹ് നീ ഖബൂലാക്കണ റഹ്മാനെ അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ അല്ലാഹുവേ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നന്മകൾക്ക് നീ മുൻതൂക്കം നൽകണം റഹ്മാനെ നന്മകൾക്ക് നീ മുൻതൂക്കം നൽകണം റഹ്മാനെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഒരുപാട് മഹത്വമുള്ള ശ്രേഷ്ഠതമുള്ള ദിക്റാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും 10-11 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ചൊല്ലുക ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير الله നീ സ്വീകരിക്കണം റഹ്മാനേ നീ ഖബൂലാക്കണം റഹ്മാനേ
ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഇരുലോകം നീ രക്ഷപ്പെടുത്തി തരണേ അല്ലാ. നമ്മുടെ ടെൻഷനുകൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ് ഇൻഷാ അല്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാവരും 11 പ്രാവശ്യം ഇൻഷാ അല്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 ലാ ഹൗല ولا قوة إلا بالله. لا حول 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 ولا قوة إلا بالله. അള്ളാഹുവേ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ മാനസികമായ എല്ലാ പ്രശ്നങ്ങളും നീ തീർത്തു തരണം റഹ്മാന്. മാനസികമായി ഞങ്ങൾ അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ദുഃഖങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, അതൊക്കെ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബൊക്കെ നീക്കി റാഹത്തും സന്തോഷവുമുള്ള ഒരു ജീവൻ നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ അടുത്ത് ചൊല്ലാൻ പോകുന്ന ദിക്ർ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ചൊല്ലിയിരുന്ന ദിക്റാണ് ദുആഉൽ കർബ്. ഇൻഷാ അല്ലാഹ് ഒരു 3 പ്രാവശ്യം. നമ്മുടെ പ്രയാസങ്ങൾ മാറണം, നമ്മുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടണം, തടസ്സങ്ങൾ നീങ്ങി കിട്ടണം. ജോലിയിൽ പ്രശ്നമുള്ള ആളുകളുണ്ട്, ജീവിതത്തിന്റെ ഉടനീളം പ്രശ്നമുള്ള ആൾക്കാരുണ്ട്, വിവാഹ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, അതുപോലെ കച്ചവടത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു 3 പ്രാവശ്യം ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. الله دعاء الكرب بركة കൊണ്ട് الله ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ തീർത്തരണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും റബ്ബേ നീ തീർത്തു തരണേ റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ പ്രതിസന്ധികളും നീക്ക് റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇൻഷാ അല്ലാഹ് ഒരു 11 പ്രാവശ്യം എല്ലാവരും ചൊല്ലിക്കോ. أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه. أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه. أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه الله ني സ്വീകരിക്കണ റഹ്മാനെ അല്ലാഹുവേ നീ ഖബൂലാക്കണ റഹ്മാനെ അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ ദുആഇന്റെ ബർക്കത്ത് കൊണ്ട് അദ്കാറിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ എല്ലാ പ്രയാസഘട്ടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ ബദരീങ്ങളുടെ കാവൽ നൽകണേ റഹ്മാനെ മനസ്സിലുള്ള മുറാദ് റബ്ബേ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്നത് ദിവസം ചൊല്ലി വരാറുള്ള 500 സ്വലാത്തിൻ്റെ ഇതിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഷെയർ ചെയ്യുക, കൂടെ ലൈക്കും ചെയ്യുക, അതോടൊപ്പം സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه. സൗണ്ട് ക്ലിയർ അല്ല, എനിക്ക് ഇങ്ങോട്ട് കേൾക്കാത്തതുകൊണ്ട് ഒന്നും അറിയില്ല. ഇൻഷാ അല്ലാഹ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പോവുകയാണ്. എല്ലാവരും നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ, വിഷമങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ, സങ്കടങ്ങൾ എന്താ, ഒക്കെ മനസ്സിൽ കരുതി ഇൻഷാ അല്ലാഹ് ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് മനസ്സിൽ കരുതി ഇൻഷാ അല്ലാഹ് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. കേൾക്കാൻ അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിൽ അറിയിക്കുക. എനിക്ക് ഇവിടെ റിട്ടൺ കേൾക്കാത്തതൊന്നും അറിയില്ല. إن شاء الله. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا
سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا
محمد وعلى آله وصحبه وسلم وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ആയുസ്സിൽ ഒരു ഭാഗം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ സമയം കണ്ടെത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളീ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ ഖബൂലാക്കണം റഹ്മാനെ. സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവിടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങളുണ്ട്. അല്ലാഹ് എല്ലാം നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, എല്ലാം നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട അഡ്മിന്റെ അമ്മായിയുടെ മകൻ മരണപ്പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അല്ലാഹുവേ, അവരുടെ ഖബറിലേക്കും ഇതിനൊക്കെ മിസ്ല സവാബ് നീ എത്തിക്കണം റഹ്മാനെ. അവര് ചിലവഴിക്കുന്ന സമയം ആരോഗ്യവും സമ്പത്തും പ്രോത്സാഹനങ്ങളും അല്ലാഹുവേ എല്ലാം അവിടെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ മജ്ലിസിന് വേണ്ടി സഹകരിക്കുന്നവർ, ലൈക്ക് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, സപ്പോർട്ട് ചെയ്യുന്നവര്, പ്രോത്സാഹനങ്ങൾ നൽകുന്നത് അല്ലാഹുവേ, അവരുമായി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ല സവാബ് നീ എത്തിക്കണം റഹ്മാനെ. ഉടക്ക ഖബറ് നീ സന്തോഷമാക്കണം റഹ്മാനെ. ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കള്, ഭർത്താക്കന്മാര്, ഭാര്യമാര്, മക്കള് പലവരും മരണപ്പെട്ടു പോയവരുണ്ടല്ലോ. എല്ലാവരെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ല സവാബ് നീ എത്തിക്കണം റഹ്മാനെ. ഖബറ് നീ സന്തോഷമാക്കണേ അല്ലാഹ്. ഖബറ് നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് 200ാമത്തെ സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. السلام عليكم وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് റബ്ബേ ഞങ്ങൾ ഒരുമിച്ച് കൂടി ചൊല്ലി ആയിരക്കണക്കിന് സ്വലാത്തുകൾ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹ് നീ ഖബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ രോഗികളായ ആളുകൾ പങ്കെടുക്കുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാ രോഗങ്ങൾക്കും നീ ക്ഷമ നൽകണേ റഹ്മാനേ. അല്ലാഹു എല്ലാ രോഗങ്ങളും പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനേ. പൂർണ്ണ ആരോഗ്യം നൽകണം റഹ്മാനേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹ് നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനേ. ഹൃദയം നീ ശുദ്ധീകരിച്ചു തരണേ റഹ്മാനേ. ഈമാനി സലാമത്താക്കി തരണം റഹ്മാനേ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ നീ
നീ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റഹ്മാനെ. ഈമാൻ നീ നിലനിർത്തി തരണേ റഹ്മാനെ. മരണസമയം നീ നന്നാക്കി തരണേ റഹ്മാനെ. മുത്തുനബി തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. ചെയ്യുന്ന അമലുകൾ റബ്ബ് നല്ല ഭയഭക്തി നൽകണേ റഹ്മാനെ. ഖുശൂ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഇതിനു വേണ്ടി സഹകരിക്കുന്ന മുഴുവൻ സഹോദരന്മാരെ റബ്ബേ നീ ഖബൂലാക്കണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ ഒരുപാട് ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ട് പങ്കെടുക്കുന്നവരുണ്ട് അല്ലാഹ്. അവരുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും അറിയുന്ന റബ്ബേ, എല്ലാ മുറാദുകളും റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ശാരീരിക വേദനകളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ടെൻഷനുകൾ നീ മാറ്റി തരണേ റഹ്മാനെ. മാനസികമായ എല്ലാ വിഷമങ്ങളും റബ്ബേ നീ മാറ്റി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് കാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാഹുവേ. എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ മിസ്ലിൽ സവാബിൽ എത്തിക്കണേ റഹ്മാനെ. എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ആയിരത്താകുന്ന ഖബറിൽ റബ്ബേ ഞങ്ങൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി, ആയിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി ഹദിയ ചെയ്യുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ആയിരത്താകുന്ന ഖബറിൽ വെളിച്ചമേകണേ റഹ്മാനെ. സ്വർഗീയ പാനീയങ്ങൾ നൽകണേ റഹ്മാനെ. സ്വർഗീയ വസ്ത്രങ്ങൾ നൽകണേ റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ അവിടെ ഖബറിൽ നൽകണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് റബ്ബേ നീ കൈവടിയല്ല റഹ്മാനെ. നീ ഏറ്റെടുക്കണേ റഹ്മാനെ. നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. 300-ാമത്തെ സലാത്തിലേക്ക് കടക്കുക ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കുക എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ലഭിക്കണം, അവിടുത്തെ ശഫായത്ത് കിട്ടണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ നമുക്ക് അതിനുള്ള ഭാഗ്യം കിട്ടണം, അർശിന്റെ തണൽ കിട്ടണം എന്നൊക്കെ മനസ്സ് കരുതി ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ദുനിയാവിന് വേണ്ടിയിട്ടല്ല, സ്വലാത്ത് ഇരുലോക വിജയങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്ത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ദുനിയാവിലും നേട്ടങ്ങളാണ്, ആഖിറത്തിലും അത് വലിയ നേട്ടമാണ്. ഇൻഷാ അല്ലാഹ് എങ്ങനെ ചൊല്ലിയാലും ചൊല്ലുന്നതനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് ഉണ്ടാവും. രണ്ടു ലോകത്തും ഉപകാരപ്പെടും, പാവങ്ങൾ പൊറുക്കപ്പെടും, ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും, മനസ്സമാധാനം കിട്ടും, ടെൻഷന് മാറി കിട്ടും, ഹൃദയം ശുദ്ധീകരിച്ച് കിട്ടും, ഈമാന് കിട്ടി മരിക്കുന്ന വിഭാഗത്തിൽ പെടും. ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യുന്ന റബ്ബുക്കാമൻ ദീനുക്കാമൻ നബിയുക്കാൻ എന്ന ചോദ്യം കൂടി വരാനുണ്ട്. അവിടെ ഉത്തരം പറയാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തരുമ്പോ പറയാൻ നമുക്ക് കഴിയണം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ സ്വലാത്തുകൾ ചൊല്ലുന്നത്. അല്ലാഹ് സ്വലാത്ത് ചൊല്ലുന്ന ഒരാളെയും റബ്ബേ നീ കൈവടിയല്ല റഹ്മാനെ. അല്ലാഹ് സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് രണ്ട് ലോകം നീ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് 300-ാമത്തെ സ്വലാത്തിലേക്ക്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അത് ഇതിന് സ്വിച്ച് ഒരു കംപ്ലൈന്റ് ഉണ്ട്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم
صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه
وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനേ അല്ലാഹുവേ നീ ഖബൂലാക്കണ റഹ്മാനേ അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ സ്വലാത്ത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണ റഹ്മാനേ ചൊല്ലുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ അവരുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ അറിയുന്ന റബ്ബേ എല്ലാ മുറാദുകളും റബ്ബേ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ് എല്ലാവിധ ശാരീരികമായ വേദനകളും അല്ലാഹ് നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ മനസ്സിന് സമാധാനം നൽകണേ അല്ലാഹ് ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ തടസ്സങ്ങളും നീ നീക്കിക്കൊടുക്കണേ റഹ്മാനേ എല്ലാ തട്ടുമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെയും മുറാദുകളൊക്കെ റബ്ബേ നീ ഹസിലാക്കി കൊടുക്കണേ റഹ്മാനേ അല്ലാഹുവേ സ്വലാത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പ്രേരിപ്പിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവര് അതിനു വേണ്ടി ലൈക്ക് ചെയ്യുന്നവര് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവര് പ്രോത്സാഹനങ്ങൾ നൽകുന്നവര് അല്ലാഹുവേ നീ ഖബൂലാക്കണേ റഹ്മാനേ ഒരു ചതിയിലും പെടുത്തല്ല റഹ്മാനേ ഒരു കുടുക്കിലും നീ പെടുത്തല്ല റഹ്മാനേ ഒരു കുടുക്കിലും നീ പെടുത്തല്ല റഹ്മാനേ പലവരും ഇതിനു വേണ്ടി ഇതിന്റെ പ്രിയപ്പെട്ട അഡ്മിന്മാർ പലവരും വളരെയധികം പങ്കെടുക്കുന്നവരുണ്ട് ആത്മാർത്ഥമായി സഹകരിക്കുന്നവരുണ്ട് അതിനു വേണ്ടി സമയം കണ്ടെത്തുന്നവരുണ്ട് അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ റഹ്മാനേ പലവരും കച്ചവടം ചെയ്യുന്നവരുണ്ട് ബിസിനസ്സിൽ ഏർപ്പെട്ടവരുണ്ട് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഉയർച്ചയിൽ എത്തിക്കണേ റഹ്മാനേ നല്ല ഖൈർ ബറക്കത്തുള്ളതാക്കണേ റഹ്മാനേ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും കുടുംബത്തിലെ മക്കളിലെ ഭാര്യ മക്കളിലെ മാതാപിതാക്കളിലെ കച്ചവടത്തിലെ ബിസിനസ്സിലെ സർവ മേഖലകളിലും അല്ലാഹ് എല്ലാവിധ ഖൈറും ബർക്കത്തും നീ ഏറ്റി കൊടുക്കണേ റഹ്മാനേ അല്ലാഹുവേ ഒക്കെ വീടുകളിൽ റബ്ബേ റഹ്മത്തിന്റെ മലായികതീങ്ങൾ ഇറങ്ങുന്ന വീടുകളാക്കണേ റഹ്മാനേ എന്ത് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണോ പങ്കെടുക്കുന്നത് എന്ത് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ലൈക്ക് ചെയ്യുന്നത് എന്ത് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണോ പ്രോത്സാഹനങ്ങൾ നൽകുന്നത് എന്ത് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഷെയർ ചെയ്യുന്നത് അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ ഹബീബിന്റെ സ്വലാത്തുകൾ ചൊല്ലാന് ഹബീബിനോടുള്ള സ്വലാത്ത് ചൊല്ലാന് ഈ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് റബ്ബേ നീ ഏറ്റെടുക്കണേ റഹ്മാനേ എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് 400ാമത്തെ സ്വലാത്ത് പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. UAE ലേബർ തൊഴിലാളികൾ ബസ് അപകടത്തിൽ 9 പേരാണ് മരണപ്പെട്ടത്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവേ, ആ മരണപ്പെട്ട സഹോദരന്മാർ അല്ലാഹുവേ നീ സ്വർഗം നൽകണ റഹ്മാനെ. അല്ലാഹുവയുടെ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവയുടെ കുടുംബത്തിന് നീ സമാധാനം നൽകണ അല്ലാഹുവയുടെ കുടുംബത്തിന് നീ സമാധാനം നൽകണ റഹ്മാനെ. അല്ലാഹുവയുടെ ഖബർ നീ സന്തോഷമാക്കണ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണ റഹ്മാനെ.
റഹ്മാനെ. അല്ലാഹുവേ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവിന്റെ കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനെ. കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനെ. അല്ലാഹുവയുടെ കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബർ നീ സ്വർഗ്ഗമാക്കണേ റഹ്മാനെ. ഇന്നലെയും ഇന്നൊക്കെ ഒരുപാട് മരണ വാർത്തകളാണ് റബ്ബേ കേൾക്കാൻ കഴിയുന്നത്. അപകടത്തിൽപ്പെട്ടവരുണ്ട്, അറ്റാക്കായി മരണപ്പെട്ടവരുണ്ട്, പെട്ടെന്ന് മരണപ്പെട്ടവരുണ്ട്. അല്ലാ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെ ഖബറിലേക്ക് റബ്ബേ ഹബീബായ മുത്തുനബിയുടെ സ്വലാത്തിന്റെ സവാബിനെ എത്തിക്കണേ റഹ്മാനെ. ആ ഖബറ മന്ദന നീ മണിയറയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഇരുട്ടിൽ നീ വെളിച്ചം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടി ചൊല്ലുന്ന സ്വലാത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ അറ്റാക്ക് നൽകല്ല റഹ്മാനെ. അപകട മരണങ്ങൾ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ നാട്ടിലും ഇവിടെയൊക്കെ ഒരുപാട് അപകട മരണങ്ങളാണ് കേൾക്കുന്നത്. അല്ലാഹുവേ പിഞ്ചുകൊണ്ടു 4 മക്കളാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയത്. അല്ലാഹുവേ 9 പേര്. അല്ലാഹുവേ അങ്ങനെ നാട്ടിലും വിദേശത്തും എത്രയെത്ര അപകട മരണങ്ങളാണ് റബ്ബേ. അല്ലാഹുവേ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങൾ ഞങ്ങൾ ഒരാൾക്കും നീ നൽകല്ല റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾക്കും നീ നൽകല്ല റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് റോഡിൽ ചിന്നിച്ചിതറി കിടക്കുന്ന മയ്യത്താക്കല്ല റഹ്മാനെ. അല്ലാഹുവേ പെട്ടെന്നുള്ള മരണം നൽകല്ല റഹ്മാനെ. മരണം ഹൈറാകുന്ന സമയത്ത് റബ്ബേ ഏത് സമയത്താണെങ്കിലും അല്ലാഹ് നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് റാഹത്തുള്ള പുഞ്ചിരിച്ചുകൊണ്ടുള്ള നിന്റെ ഇഷ്ടദാസന്മാരുടെ മരണം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും അവരുമായി ബന്ധപ്പെട്ട ഞങ്ങൾ എല്ലാവരെയും റബ്ബേ സന്തോഷമുള്ള മരണം നൽകണേ റഹ്മാനെ. ഇഷ്ടപ്പെടുന്ന മരണം നൽകണം റഹ്മാനെ. കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്കൊരാൾക്കും റബ്ബേ നീ നൽകല്ല റഹ്മാനെ. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയ ചൊല്ലുന്ന സ്വലാത്തുകള് ഈമാനോട് കൂടിയുള്ള മരണം കിട്ടാനുള്ള കാരണമാക്കണേ റഹ്മാനെ. ഇതിൽ ഇരിക്കുന്ന ഇതിലിരുന്നു കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന സർവ്വ പ്രവർത്തനങ്ങളും റബ്ബേ പ്രോത്സാഹനങ്ങളും ഷെയറിങ്ങും ലൈക്കിങ്ങും എല്ലാം റബ്ബേ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ നീ ഇഷ്ടപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇതിനൊക്കെ മറുകട്ടുകൊണ്ട് അവസാനം സമയം നീ നന്നാക്കി തരണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണം അപകട മരണങ്ങൾ അറ്റാക്ക് പോലാത്തതിനെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാഹു. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه
وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الحمد لله. ഇപ്പൊ 400 നമ്മൾ ചൊല്ലിയത്. എത്ര നിങ്ങളാരും എണ്ണിയതോ? മൊത്തം 400 ആയില്ലേ? 400 ആയില്ലേ? നേരത്തെ എത്ര പറഞ്ഞു? 400 400 അല്ലേ? ഓക്കെ. ഇൻഷാ അല്ലാഹ് ഇനി 100 സ്വലാത്തും കൂടി ബാക്കിയുണ്ട്. അപ്പൊ അതിന് മുമ്പ് സമയം ഉണ്ടാവില്ല എന്തായാലും. അപ്പൊ ഇൻഷാ അല്ലാഹ് 100 സ്വലാത്ത് പിന്നെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം 100 സ്വലാത്തും കൂടി നിങ്ങൾ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മള് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് 100 തഹ്ലീൽ ചൊല്ലി ഇന്നിപ്പോ ഈ പറഞ്ഞ UAE അപകടത്തിൽപ്പെട്ട് 9 പേരുടെ മരണം, അതുപോലെ 4 മക്കള്, അതുപോലെ നമ്മുടെ അഡ്മിനായിട്ടുള്ള സുൽത്താന്റെ അമ്മായിന്റെ മകന്, അതുപോലെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ കുടുംബങ്ങളിൽ നിന്ന് അവരുമായൊക്കെ ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയവരും അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മള് അല്പം തഹ്ലീൽ ചൊല്ലി ദുആ ചെയ്ത് പിരിയാം. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി. ഇൻഷാ അല്ലാഹ് എല്ലാം റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും തഹ്ലീൽ ചൊല്ലാൻ ആരെങ്കിലും ഒരാൾ വരികയാണെങ്കിൽ വന്നോട്ടെ. നിങ്ങൾ എല്ലാവരും കാണുന്നവരൊക്കെ ഷെയർ ചെയ്യുക.
جددوا إيمانكم وننظروا قلوبكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നാം ചൊല്ലിയ തഹ്ലീൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയപ്പെട്ട ആരൊക്കെ മരണപ്പെട്ടവരുണ്ടോ അവിടെയൊക്കെ ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ മിസ്ലി സമാപിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 33 ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. أستغفر الله العظيم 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 أستغفر الله
അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറൊക്കെ ഞങ്ങൾ ഖബൂൽ ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആമീൻ പറയണം. നമ്മുടെ കാമിയാണ് നമുക്ക് പ്രതീക്ഷയുള്ളത് ഇൻഷാ അല്ലാഹ്. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. حمدا يوافي نعمه ويكافي مزيدا. حمدا كثيرا طيبا مباركا فيه على كل حال. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وليائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما حللناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. അർഹമനായ രാജസയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകളും അദ്കാറുകളും തഹ്ലീലുകളും മറ്റു എല്ലാ സ്വലാത്തുകളും എല്ലാം റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനേ. ചൊല്ലിയതിലോ പറഞ്ഞതിലോ കേട്ടതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അതവ് കേടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിലെല്ലാം എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ, നീ ചൊല്ലിയതിന്റെ എല്ലാം സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനേ. അല്ലാഹുവേ, അതുപോലെ ഇന്ന് മരണപ്പെട്ട അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവരും അല്ലാഹുവേ, അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിലും പല സ്ഥലങ്ങളിലും മരണപ്പെട്ടവരുണ്ട്, അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവരുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുൽത്താന്റെ മകൻ മരണപ്പെട്ട വാർത്ത അറിയിച്ചിട്ടുള്ളതുണ്ട്. അല്ലാഹുവേ, അങ്ങനെ ഒരുപാട് സഹോദരന്മാര് സഹോദരിമാരും മരണവാർത്ത
വാർത്തകൾ അറിയിച്ചവരുണ്ട്. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളുമായി മരണപ്പെട്ടു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ നിന്റെ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. ആ ഖബറിനെ സ്വർഗ്ഗമാക്കണേ റഹ്മാനേ, ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനേ, സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനേ. അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബേ നീ പൊറുത്തു തരണേ റഹ്മാനേ. നിങ്ങൾ അറിഞ്ഞു ചെയ്ത തെറ്റുകളുണ്ട്, അറിയാതെ ചെയ്തു പോയ തെറ്റുകളുണ്ട്, രഹസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട് അല്ലാഹുവേ, പരസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട് അല്ലാഹുവേ. എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി തരണേ അല്ലാഹ്. എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി തരണേ റഹ്മാനേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, ഭാര്യ സന്താനങ്ങള്, കൂട്ടുകുടുംബങ്ങള്, ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, ഞങ്ങൾ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ സഹായിച്ചവര്, ഇൽമ പഠിപ്പിക്കുന്ന ഉസ്താദുമാര്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചു വിരിഞ്ഞവരെല്ലാം സഹോദര സഹോദരിമാർക്ക് റബ്ബേ നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇനി ഞങ്ങളുടെ ആയുസ്സിൽ എല്ലാ തെറ്റുകളിൽ നിന്ന് റബ്ബേ മാറി നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. എല്ലാ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ മക്കത്തുൽ മുക്കർറമയിൽ വന്ന് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും തൃപ്തികരമായ സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അതിന് ഞങ്ങൾക്കുള്ള ആരോഗ്യവും ആഫിയത്തും സമ്പത്തും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ആ ഹാജിമാരുടെ കൂട്ടത്തില് സാധുക്കളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളത് നീ കബൂലാക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്. പാപങ്ങൾ കാരണം ഞങ്ങളെ നീ തട്ടിക്കളയില്ല അല്ലാഹ്. തെറ്റുകളുടെ കൂമ്പാരങ്ങളെ കൊണ്ട് ഹൃദയം കറുത്തുപോയവനാണ് അല്ലാഹുവേ. ദുആ നീ തട്ടിക്കളയല്ല റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. എല്ലാം നീ പരിഹരിച്ച് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഇബാദത്തുകളിൽ നല്ല ഖുശൂ നൽകണേ റഹ്മാനെ, ഭയഭക്തി നീ നൽകണേ റഹ്മാനെ. ഈമാനി ഏറ്റിത്തരണേ റഹ്മാനെ, തഖ്വ ഏറ്റിത്തരണേ റഹ്മാനെ. മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഹൃദയത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ദുർചിന്തകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ മനസ്സിൽ നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ ഈമാനിനെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഹൃദയം ഈമാൻ കൊണ്ട് പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ഖുർആനിന്റെ വെളിച്ചം കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ട്, പ്രവൃത്തികളെ തൊട്ട്, ചിന്തകളെ തൊട്ടൊക്കെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബത്തെ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ ശർറുകളിൽ നിന്ന് നീ കാവൽ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിന് നീ കാവൽ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കാവൽ നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, ഇടങ്ങേറുകളെ തൊട്ട്, എല്ലാ പൈശാചികമായ ശർറുകളെ തൊട്ട് ഒക്കെ ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ റഹ്മാനെ. അസൂയകളിൽ നിന്നും, ചതിയന്മാരുടെ ചതിയിൽ നിന്നും, കണ്ണേറിൽ നിന്നും, സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്നും,
എല്ലാ ഏഷണിക്കാരുടെ ഏഷണികളിൽ നിന്നും ഫിത്നക്കാരുടെ ഫിത്നകളിൽ നിന്നും എല്ലാ എല്ലാ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. നന്മയെ തൊട്ട് ഞങ്ങളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ റഹ്മാനെ. മനസ്സിന് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരു മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പങ്കെടുക്കുന്നവരിൽ പലവർക്കും നല്ല ഹലാലായ മുറാദുകളുണ്ട്. എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്. എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ശാരീരികമായി വേദന അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായി ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ പ്രയാസങ്ങൾക്കും വളരെ പെട്ടെന്ന് റബ്ബേ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് പരിഹാരം കാണിച്ചു കൊടുക്കണേ നീ കാണിച്ചു കൊടുക്കണേ നിന്റെ വലിയ പരീക്ഷണങ്ങൾ നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല അല്ലാഹുവേ, ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം, ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ കൂമ്പാരങ്ങൾ കാരണം റബ്ബേ നീ തന്ന അനുഗ്രഹങ്ങൾ നീ എടുത്തു കളയല്ല റഹ്മാനേ. കാണാൻ നല്ല കാണാൻ പവറുള്ള കണ്ണ് തന്നു, കേൾക്കാൻ ചെവിക തന്നു, അതുപോലെ നടക്കാനുള്ള അവയവങ്ങള്, കാലുകള്, കൈകള്, കണ്ണുകള്, ചെവികള്, സുന്ദരമായ എല്ലാം ഞങ്ങൾക്ക് തന്നു. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം റബ്ബേ അനുഗ്രഹങ്ങളെ നീ എടുത്തു മാറ്റല്ല റഹ്മാനെ. നീ നിലനിർത്തി തരണേ റഹ്മാനെ. നീ തന്ന അനുഗ്രഹങ്ങൾ നീ നിലനിർത്തി തരണേ റഹ്മാനെ. പാപങ്ങൾ കാരണം നീ തടഞ്ഞു വെക്കല്ല റഹ്മാനെ. ദാരിദ്ര്യം തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. കടത്തിൽ മുങ്ങി കുളിച്ചുകൊണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ തെറ്റുകളും നീ പുട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. രോഗികളായി കിടത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഒരാളെ രോഗികളായി മാരകമായ രോഗങ്ങൾ തന്ന്, ക്യാൻസർ തന്ന്, ട്യൂമർ തന്ന്, ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥ തന്ന്, കീറി മുറിക്കുന്ന രോഗങ്ങൾ തന്ന്, കാല് മുറിക്കേണ്ട രോഗങ്ങൾ തന്ന് ഞങ്ങളൊന്നും ഒരാളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഒരാളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടുകാരുകളില്, സഹോദരന്മാരില്, സഹോദരിമാര്, ഞങ്ങളെ കുടുംബത്തിൽ പലവരും രോഗികളാണ്. പലവരും രോഗാവസ്ഥയിൽ കിടക്കുന്നവരുണ്ട്, വളരെ പ്രയാസപ്പെടുന്നവരുണ്ട്. സ്വന്തമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ, പരസഹായമില്ലാതെ ഒന്നും പോലും ചെയ്യാൻ കഴിയാതെ കിടപ്പിലായവരുണ്ട്. പലവരിലും മാതാപിതാക്കളുണ്ട്. റബ്ബേ, നീ ശിഫ നൽകണേ റഹ്മാനെ. രോഗികളായി കിടത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, രോഗശമനം നൽകണേ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നൽകണേ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നൽകണേ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. പലവരും പ്രവാസികളാണ്, വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. റബ്ബേ, ബദരീങ്ങളുടെ കാവൽ നൽകണേ റഹ്മാനെ. നിങ്ങളെ കുടുംബ ജീവിതത്തില് റബ്ബേ, ഇൽമില്, കുടുംബ ജീവിതത്തില്, സമയങ്ങളിൽ, ആരോഗ്യത്തില്, സമ്പത്തില്, ബിസിനസ്സില്, കച്ചവടത്തില്, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും റബ്ബേ നീ ഖൈറ് ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. നിങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണേ റഹ്മാനെ. നല്ല മക്കളെ നീ നൽകണേ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ഭാര്യയെ സ്വാലിഹത്തായ ഭാര്യമാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. പരീക്ഷ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളും എല്ലാം ഉന്നത വിജയം നൽകണേ റഹ്മാനെ.
നാഫിഅ ധാരാളം കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. മുത്തനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കൊടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ റഹ്മാനെ. മുത്തനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മുത്തനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. മുത്തനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم لديك. اللهم افض علينا من فيولاتهم واسرارهم وانوارهم وبركاتهم وعلومهم في الدارين. اللهم امدنا بمددهم وحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين اللهم يسر عسيرنا وسهل امورنا واشف مرضانا وقل هوائجنا وأد دهوننا يا رب العالمين. اللهم لا تدع لنا ذنبا إلا غفرته ولا مرلا إلا شفيته ولا عيبا إلا سترته ولا دينا إلا أديته ولا حاجة من حوائج الدنيا والآخرة هي لك رضا ولنا فيها صلاحا إلى قضيتها ويسرت طرقها وأسبابها يا رب العالمين. اللهم اجعل توفيق رفيقنا وصراط المستقيم طريقنا أوصلنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم. اللهم ربهما كما ربياني صغيرا. اللهم رب هب لنا وذرياتنا وأزواجنا قرة عين واجعلنا للمتقين إماما. اللهم ارزقنا حج بيتك الحرم وزيارة روضة حبيبك سيدنا محمد صلى الله عليه وسلم. اللهم إنا نسألك علما نافعا وعملا مقبولا ورزقا حلالا طيبا واسعا وخلقا حسنا وإيمانا كاملا ولسانا ذاكرا وعمرا في طاعتك مرضاتك طويلا وشفاء من كل داء. اللهم طهر قلوب اللهم اجعل حبنا لك وإلى رسولك حب إلينا من أنفسنا وأموالنا وأولادنا وأهلينا من الماء والبرد. اللهم طهر قلوبنا من كل وصف يعاعدنا عن محبتك ومشاهدتك ونور مغفرتك وأمتنا على الكتاب والسنة والشوق إلى لقائك يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്ത് കഴിഞ്ഞു.
പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും അതുപോലെ ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, സപ്പോർട്ട് ചെയ്തവര്, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവര്, നല്ല മനസ്സോടെ പങ്കെടുത്തവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുറാദും ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു ഖൈർ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. കച്ചവടത്തിൽ, ബിസിനസ്സിൽ, സർവ്വ മേഖലകളിൽ അള്ളാഹു ഒരുപാട് ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് വൈകിട്ട് സ്ഥിരമുള്ള ഹദ്ദാദ് റാത്തീബും വെറുതെയും ഇൻഷാ അല്ലാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കും, പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته. عليكم السلام.